മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവിയും രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകനുമായിരുന്നു കടമനിട്ട രാമകൃഷ്ണൻ. പത്തനംതിട്ട ജില്ലയിലെ കടമനിട്ട എന്ന ഗ്രാമത്തിൽ 1935 മാർച്ച് 22 ജനിച്ചു. അച്ഛൻ പടയണി ആചാര്യൻ, മേലേത്തറയിൽ കടമനിട്ട രാമൻ നായർ ആശാൻ, അമ്മ കുട്ടിയമ്മ. ഹൈന്ദവ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന കലകളിൽ ഒന്നായ പടയണിക്ക് പ്രശസ്തമാണ് കടമനിട്ട ഗ്രാമം. രാമകൃഷ്ണൻ്റെ ജീവിതത്തിൽ ഈ കല ചെറുതല്ലാത്ത സ്വാധീനം ചെലുത്തി. ബിരുദ പഠനത്തിന് ശേഷം കൊൽക്കത്തയിലേക്ക് പോയി, പിന്നീട് മദ്രാസിലെത്തി. 1959 പോസ്റ്റൽ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്സ് വകുപ്പിൽ ഉദ്യോഗം സ്വീകരിച്ചു. 1967 മുതൽ 1992 വിരമിക്കുന്നതുവരെ തിരുവനന്തപുരത്തായിരുന്നു ജോലി. 1965 ഞാൻ എന്ന കവിത പ്രസിദ്ധപ്പെടുത്തി. 1976 ആദ്യ പുസ്തകം പുറത്തിറങ്ങിയത്. കേരള കവിതാ ഗ്രന്ഥവരിയായിരുന്നു പ്രസാധകർ. കവിതയിലെ ആധുനികതയെ ഒഴിഞ്ഞുമാറലിന് അതീതമായ ഒരാഘാതമാക്കി തീർത്ത കവിയാണ് കടമനിട്ട എന്നും അദ്ദേഹത്തിൻ്റെ കവിതയിലെ ഭാവം ഏതായാലും അതിന് അപ്രതിമമായ രൂക്ഷതയും ദീപ്തിയും ഊഷ്മളതയും ഉണ്ട് എന്ന് വിമർശകർ അഭിപ്രായപ്പെടുന്നു. മലയാള കവിതാസ്വാദകരെ നടുക്കി ഉണർത്തിയ കവിതകളായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഭാഷാപരമായ സഭ്യതയെയും സദാചാരപരമായ കാപട്യത്തെയും ഭൗതികമായ ലഘുത്വത്തെയും കാൽപ്പനികമായ മോഹനിദ്രയെയും അതിലംഘിച്ച കവിതകളായിരുന്നു കടമനിട്ടയുടേത്. ആധുനിക കവിതയുടെ സംവേദനപരമായ എല്ലാ സവിശേഷതകളും പ്രകടിപ്പിക്കുമ്പോൾ തന്നെ തികച്ചും കേരളീയമായ ഒരു കാവ്യാനുഭവം സൃഷ്ടിക്കുന്നതിൽ അദ്ദേഹം ഏറെ വിജയം നേടി. കേരളത്തിൻ്റെ നാടോടി സംസ്കാരത്തെയും പടയണി പോലുള്ള നാടൻ കലാരൂപങ്ങളെയും സന്നിവേശിപ്പിച്ച രചനാശൈലി സ്വീകരിച്ചാണ് രാമകൃഷ്ണൻ സാഹിത്യ ലോകത്ത് ശ്രദ്ധേയനായത്. ഛന്ദശാസ്ത്രം അടിസ്ഥാനമാക്കിയ കാവ്യരചനയേക്കാൾ നാടോടി കലാരൂപങ്ങളുടെ താളം കവിതയിൽ കൊണ്ടുവന്ന അദ്ദേഹം ആധുനിക രചനാശൈലിയുടെ വക്താവായി. 1960 കേരളത്തിൽ ശക്തമായിരുന്ന നക്സലൈറ്റ് പ്രസ്ഥാനത്തിൻ്റെ സ്വാധീനം രാമകൃഷ്ണൻ്റെ രചനകളിൽ നിഴലിക്കുന്നുണ്ട്. സമകാലികരായ കവികളിൽ അധികവും പ്രകൃതി കേന്ദ്രീകൃത രചനകളിൽ ശ്രദ്ധയൂന്നിയപ്പോൾ മനുഷ്യ കേന്ദ്രീകൃതമായിരുന്നു കടമനിട്ടയുടെ കവിതകൾ. 1970 ശേഷം കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സാംസ്കാരിക സംഘടനകളിൽ സജീവ പ്രവർത്തകനായി. ആറന്മുള നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ഒരു തവണ കേരള നിയമസഭയിലും അംഗമായി. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ അധ്യക്ഷനായിരുന്നു കടമനിട്ട. 2008 മാർച്ച് 31 അദ്ദേഹം അന്തരിച്ചത്.